ഗൈസ് ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിരിക്കുന്ന ഈ പ്രോഡക്റ്റ് കണ്ട, ഇത് ബ്രാവോയുടെ ലെവീന 180 എന്ന് പറയുന്ന അൾട്രാവൈറ്റ് റോഡ് പുതിയതായിട്ട് ബ്രാവോ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വീക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയി തുടങ്ങും. അതെന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു പ്രീമിയം ബാഗിൻ്റെ അകത്താണ് ബ്രാവോ ഈ റോഡ് ഇറക്കിയിരിക്കുന്നത്. നല്ല കലക്ക നീവിയ ഹാൻഡിൽ ഗ്രിപ്പാണ് ഇതിൻ്റെ അത് കൊടുത്തിരിക്കുന്നത്. അത് പോരായിട്ട് ബ്രാവോയുടെ ഓൺ റീൽ സീറ്റാണ് ഈ റോഡിൽ കൊടുത്തിരിക്കുന്നത്. 24 ടൺ കാർബൺ മെറ്റീരിയലാണ് ഈ റോഡ് ഉണ്ടാക്കാനായിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസിൽ ചെറിയ വെയിറ്റ് കാസ്റ്റ് ചെയ്യാനായിട്ട് 7+1 ഗേറ്റ്സും ഇതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. നല്ല പക്ക വേഴ്സറ്റൈൽ ആക്ഷൻ ലഭിക്കുന്ന നല്ല കിഡിലൻ റോഡാണ്. അൾട്രാവൈറ്റ് ഫിഷിംഗ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക. നല്ല കിഡിലൻ മുതൽ